നമ്മുടെ ചലഞ്ച് സൗണ്ട് ചലഞ്ച് ആണ്. 2 ടീമായിട്ടായിരിക്കും കളിക്കുന്നത്. തലയിൽ ഒരു ഫോൺ ഉണ്ടാവും, അതിനകത്തൊരു വേർഡ് ഉണ്ടാവും. ആ വേർഡ് ഏതാണെന്നുള്ളത് ടീമേറ്റ് കണ്ടിട്ട് അതിന്റെ സൗണ്ട്, ഇപ്പൊ ബോട്ട് ആണെന്നുണ്ടെങ്കിൽ ബോട്ടിന്റെ സൗണ്ട് ടീമേറ്റ് കേൾപ്പിക്കണം. അപ്പൊ അത് ഞാൻ ഐഡന്റിഫൈ ചെയ്യണം. അത് കണ്ടുപിടിക്കുന്നതാണ് ചലഞ്ച്. സോ അപ്പൊ എന്തായാലും വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ ലൈക്ക് അടിക്കാത്തത് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യാത്തത് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക. ഗൈസ് റോഡ് ടു 1 million സബ്സ്ക്രൈബേഴ്സ് ആണ്. ലെറ്റ്സ് ഗോ. സോ ഗൈസ് അപ്പൊ എന്തായാലും നമ്മുടെ ടീം ഇവിടെ തിരിച്ചിട്ടുണ്ട്. എഡ്വിൻ BCB ആൻഡ് ജക്ടർ മൈമി. ബ്രോ ഓക്കെ അല്ലേ? സ്റ്റാർട്ട് ചെയ്യട്ടെ. ആ എത്ര കേസ് ചെയ്യാൻ പറ്റും? 3 കേസ്. 1 പോയേ. ഒരെണ്ണം കടിയുള്ളൂ. ഇയാളെ നോക്കണ്ട, ഇയാളാ മൂള് കളകൾ കളിക്കാൻ പോണേ. ഉറപ്പാ. കുറച്ചു നേരം കൈ പൊക്കി പിടിക്കാൻ പറ്റുന്നില്ല ബ്രോ. 1 മിനിറ്റ്. അല്ല, ടൈപ്പ് റൈറ്റർ. ഞാൻ ആശയുടെ സൗണ്ട് ഏകദേശം ഇതായിരുന്നു. എന്തായാലും നമുക്ക് സെക്കൻഡ് റൗണ്ടിലേക്ക്. ഞാൻ കാര്യം വരട്ടെ, ബാദർന്ന് പറഞ്ഞു കൊടുക്കാനുള്ള സംഭവമല്ല, സൗണ്ട് മാത്രമേ കേൾപ്പിക്കാവുള്ളൂ. എനിക്ക് സൗണ്ട് കേൾക്കണ്ട. ഇതെന്തോ ഇത്? ഫ്ലൂട്ട് ആണോ? അതൊക്കെ പിന്നെ നമുക്ക് ലോകകള്ള കളി അന്നാ പിന്നെ ഞങ്ങൾ. അയ്യോ അല്ല, പൂന്നാള് പറഞ്ഞല്ലോ. അത് കണ്ടുപിടിക്കാൻ സിമ്പിൾ അല്ലേ? പിന്നെ ഓടക്കൂടുള്ള സൗണ്ട് ഇങ്ങനെയാണോ? ഇനി ആക്ഷൻ കാണിച്ചാൽ നമ്മളിപ്പോ കണ്ടി. അത് കേക്കട്ടെ പറ. അത് ആക്ഷൻ കാണിക്കാൻ പാടില്ല. ആക്ഷൻ കാണിക്കാൻ പാടില്ല. ആക്ഷൻ കാണിച്ചാൽ അപ്പൊ കണ്ടിക്കും. കാറ് അല്ല. ആക്ഷൻ കാണിക്കാൻ പാടെന്ന് പറഞ്ഞ് പടക്കം. ഫാൻ. ബിഗ് ഫാൻ അല്ല, ഫാൻ. അയ്യോ ഏതോ കിളിയാണ്. അതൊക്കെ പറയും. അങ്ങനെ പലതും പറയും കേട്ടാ. കുയില് രണ്ടുപോയി. അവര് പറയുന്നത് കേൾക്കില്ല. എന്നാ ഇത് മറ്റേത് വെയില്. എടി മറ്റേ പറന്നു പോകുന്ന വെയില്. പീക്കോക്ക്. താറാവ്. തത്തമ്മ. അങ്ങനല്ല. മൂങ്ങ അറിയത്തി. മൂങ്ങ അല്ല, ഇത് കുയില. അവിടെ അക്ഷരൊന്നും ഇല്ല കേട്ടോ. കണ്ണ് സിനിമയിലൊക്കെ കാണുന്നുണ്ട്. പൊക്കിപ്പിടി. മ്യൂസിക് ഇൻസ്ട്രുമെന്റ് ആണോ? അതൊന്നും കാണിക്കാൻ പറ്റില്ല. അതൊന്നും പറ്റത്തില്ല. അതൊന്നുമില്ല. അല്ലാന്ന് അവൻ പറയുകയും ചെയ്ത്. ഒന്ന് പോയിട്ടാ 2 കൂടി ഉള്ളു. പറ. മൈനസ് കള്ളക്കളി ഞാൻ മൈനസ്. പൂജ എനിക്ക് കിട്ടുന്നില്ല. ഞാൻ ഷിപ്പിന്റെ അത് പറയുന്ന അതിന്റെ ഇത് വെച്ചേ. നീ കറക്റ്റ് അതിന്റെ ബോട്ടിന്റെ കോപ്പ് വരും. ഇനി ചെയ്യാൻ പോകുന്നത് നമുക്കറിയാവേ. കുഞ്ഞു സൗണ്ട്.
മഴവെള്ളം. ഒന്ന് പോയി. കറക്റ്റ് സൗണ്ട് ഉണ്ടാ പക്ഷെ ആ കറക്റ്റ് സൗണ്ടാ. കറക്റ്റ് സൗണ്ട് കമ്പാറ്റിൽ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. റിയലി മിസ് യു. അതൊക്കെ നോക്കിയിട്ടുണ്ടല്ല. അറിഞ്ഞൂടാ അറിഞ്ഞൂടാന്ന് പറഞ്ഞു. പോപ്കോണ് അതിനിടയിൽ അവള് ഓ അവളുടെ കള്ളക്കളി. വെറുതെ പറഞ്ഞ മെസ്സേജ് വന്നിട്ടില്ല. ടോം ചേട്ടൻ ചെയ്യാൻ പറ്റുന്ന വേറെ ആക്ഷൻസ് കാണിച്ച് നമ്മളിപ്പോ പിടിക്കും. ആ ആക്ഷൻസ് ഇല്ല, വായ കൊണ്ട് എനിക്ക് ശബ്ദം ഉണ്ടാക്കുകയാണെങ്കിൽ- ശബ്ദം മാത്രമേ ഉള്ളൂ. മങ്കിയാണ് അത് പോടേക്ക് ആ ശബ്ദം ഉണ്ടാക്കണെങ്കിൽ അങ്ങനെയാ. അതിന് ഓൾറെഡി നിങ്ങൾ ഇവിടെ ക്ലൂ ഇട്ട് ഡോം ചേട്ടൻ കാണിക്കുന്നത്. അയാൾ എപ്പോഴും ഡോം ചേട്ടൻ എപ്പോഴും കാണിക്കുന്ന കൊരങ്ങ. അത് കുറങ്ങല്ലോ പട്ടിയില്ലേ. ആണോ? ആ കുഴപ്പമില്ല. ആക്ഷൻസ് ഇല്ല ഇല്ലയോ? സ്കൂട്ടർ പഞ്ചാ ഹെയർ എനിക്ക് ആനിമൽ മനസ്സിലായി, പക്ഷെ അത് ഏത് പേര് അതിന്റെ പേര് അറിഞ്ഞൂടാ. അതെ അത് ആന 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 തുമ്പിക്കൈ എഴുതിയത്തില്ലേ, അത് ആന അപ്പിടാൻ. എടി നീ അവരുടെ തമാശയായിട്ട് ചിരിക്കല്ലോ, കാര്യം പറ. ഇത് പറ. എനിക്കെന്നാ കിട്ടുന്നില്ല. എന്റെ ശ്വാസം കൂട്ടി ഞാൻ ചാവും മിക്കാൻ. ഞാൻ ഡബ് ചെയ്യാം. വേണേ ഞങ്ങള് കാണിക്കാം. തീർന്നു. വാക്യൂം ക്ലീനർ. അല്ല ടൈം തീർന്നു. വാക്യൂം ക്ലീനർ. ടൈം ഉണ്ട് അവിടെ. വാക്യൂം ക്ലീനർ ഇത്ര ഞാൻ വലിച്ചു അത് മനസ്സിലാവുന്നില്ല. എന്നിട്ട് അതന്നെ. അത് വണ്ടി ഉണക്കിയത് വണ്ടിയാ? വാക്യൂം ക്ലീനർ ഉണക്കിയത് ഓ വാക്യൂം ക്ലീനർ ഓൺ ആക്കിയതാ. ആദ്യം മറ്റേത് കണ്ടിട്ട് അത് പിടിച്ച് വലിച്ചെടുക്കും. അത് മൈനസ് മേടിക്കരുത്. ആ, okay. ആ അത് ഒന്നും കാണിക്കണ്ട, ഞാൻ കിട്ടുവാണെങ്കിൽ പറഞ്ഞാൽ മതി. ഞാൻ എനിക്ക് വെച്ചോളാം കൊണ്ട. ഇൻസ്ട്രുമെന്റ് ആണോ? ഞാൻ ഒരു 5 സെക്കൻഡ് ഇരുത്തി കേക്ക്. ചെണ്ട ആയിരിക്കും. 5 4 3 2 നീ എല്ലാവരും ഉണ്ട് ആളോ? അവിടെ സമയം കഴിഞ്ഞു. ഇത് എത്ര നേരമാണ്? തബല ഫ്ലൂട്ട്. ആ പോയി. വാഷിംഗ് മെഷീൻ അവന്റെ കറക്റ്റ് ആയത് കറക്റ്റ് ആയതുകൊണ്ട് അത് തന്നെ, അത് അത് കണ്ടുപിടിക്കാൻ പറ്റില്ല. താമല്ല തെങ്ങേറി ഒരു കഴിവണം. ശരിയായിരുന്നു. പക്ഷെ അത് കത്തുന്നില്ലടാ. കത്തത്തില്ല. താം തബലയിലും ചൂടിലൊക്കെ പോയിരുന്നാ പിന്നെ എങ്ങനെ കത്തും? എനിക്ക് എന്തെങ്കിലും ഒക്കെ പറഞ്ഞൂടെ? പറഞ്ഞല്ലോ ഫ്ലൂട്ടും ഫ്ലൂട്ട് തബലയും വാദ്യം പറഞ്ഞല്ലോ. ചെണ്ടയും പറഞ്ഞല്ലോ. ക്വാക്ക് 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 ക്വാക്ക്. പിന്നെ നിങ്ങൾക്ക് മങ്കി ഒന്നല്ല. അത് എളുപ്പം സാധനമല്ല. അത് ജോബ് ജണ്ട് ഇത് പറഞ്ഞോണ്ട് മാത്രം എനിക്ക് കിട്ടിയത്. അല്ലാതെ ഇയാളെ സൗണ്ട് വെച്ച് എങ്ങനെ കിട്ടും? അയ്യോ അതല്ല അല്ലേ? സമയം നോക്കട്ടാ. കയ്യിലൊക്കെ തലയിട്ടൊന്നും കാണിക്കാൻ പാടില്ല. മണി. യെസ്. ആണോ? അത് ഞാനല്ലേ? ടഫാണോ ഇതൊക്കെ? എന്റെ തലയൊക്കെ വന്നിട്ട് മുട്ടയിലിടിച്ച് സൗണ്ട് മാത്രമേ കളിക്കാളൂ. നിങ്ങൾക്ക് എന്താ മൈൻഡ് കേട്ടോ. ബ്രോ അവിടെ സമയം പോവാന്ന്. ഇതെടുത്ത് പോക്കറ്റ് ഇടും. എന്നിട്ട് അതിന്റെ അക്ഷരം എന്തെങ്കിലും പറയുവാണെങ്കിൽ അപ്പം മൈനസ് വരുവേ. വയലിൻ.
ഗിത്താർ, മ്യൂസിക്. ആ തീർന്നു 3 എയ്റോപ്ലെയിൻ. എനിക്ക് ഇതിന്റെ ശബ്ദം അറിയില്ല. എനിക്ക് വിസിലടിക്കാൻ പറ്റൂല. അങ്ങനെ ചോട്ടോ. മോത്താശം വരല്ലേ? മോത്താശം ഇവരിങ്ങനെ നോക്കണ. ആന. കൈ എവിടെയോ പൊങ്ങി. പിന്നെ കൈ എന്റെ ഇവിടെ ഇങ്ങനെ തന്നെ ഇരുന്നെ. ഇത് കാണാൻ ഞാൻ നോക്കിയോ? കാറ്, ചെറിയ കാറ്, EV കാറ്, മെട്രോ. ഇല്ല EV കാറാ. EVക്കല്ല സൗണ്ട് ഇല്ല. മെട്രോയാ. EV കാർ ചിലപ്പോ ട്രെയിൻ ആയിരിക്കും. അത് ഇത്ര ഇതൊന്നും പറയത്തില്ല. EV കാർക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കും. അല്ല ഇങ്ങനെ നല്ല ഇലക്ട്രിക് വെഹിക്കിളാണ്. വെഹിക്കിളാ. കേൾക്കുന്നില്ലടാ. കരയുന്ന ഒരാളിന് കരയുന്നടി. ഒരാളിന് കരയുന്നെന്ന് പറ. എന്താ നീ പറയണേ? ഉണ്ടാക്കണ ശബ്ദം. അയ്യേ, ഇവിടെയൊക്കെ ചലഞ്ച് കൂട്ടില്ല കേട്ടോ. സത്യം പറഞ്ഞത് ഭയങ്കര മോശം കളിയാ. ഒരാളിരുന്ന് കരയുന്നു. ഒരു വലിയ ആൾ KFC കമ്പനി ഇരുന്ന് കരയുന്നു. പറ അത് പറ. 10 സെക്കൻഡ് കൂടെ ഉള്ളൂ, 5 സെക്കൻഡ് കൂടെ ഉള്ളൂ. കഴിഞ്ഞു. എടി മോസ്കിറ്റോ പോലും അങ്ങനെയല്ല പറയണ്ടത്. അങ്ങനെയല്ല. മോസ്കിറ്റോ പറയാൻ പോലും അറിയില്ലെങ്കിൽ ഇറങ്ങിപ്പോക്കോ. എനിക്ക് വേണ്ട. ബുദ്ധി വേണം, ബുദ്ധി. ഇച്ചിരി ഇങ്ങനെ തലക്കകത്ത് വേണം. പിന്നെ എങ്ങനെ? പിന്നെ പാട്ടുപാടി വരെ മാമന്റെ മോളല്ലേ. ആക്ഷൻ എന്തിനാ? മുഖത്ത് ആക്ഷൻ എന്തിനാ? എല്ലാം മച്ചാവുന്നോട്ടോ. കാറ അല്ല, ഒന്നേ. ഫോട്ടോ 2 പോയി. ലോറി, ചെയിൻസോയാ. അതെന്തുവാ? അതാ. അത് എനിക്ക് പേര് തന്നെയാണ് പ്രയോഗിക്കുന്നത്. നീ എന്താണെങ്കിലും പറയുന്നില്ല എന്നാ ഓർത്തത്. CPR. ശ്വാസം മുട്ടല്. ഇംഗ്ലീഷ് അറിയണം. എക്കള്. താനെന്തൊരു പൊട്ടനാണോ? ഇംഗ്ലീഷിൽ പറയണമെന്ന് പറഞ്ഞാൽ തനിക്ക് താൻ എന്ത് പൊട്ടനാണോ? എന്ത് പൊട്ടത്തരമാണ് കാണിച്ച. അയ്യോ ഞാനിവിടെ അത് ഇവിടെ പറയുന്നത് എന്തിനാ? മനസ്സിലാവും. വേറെ എന്തൊക്കെ നീ അപ്പൊ അപ്പഴാണ് ശരിക്കും കിട്ടിയത്. ആ, നിങ്ങൾ എല്ലാവരും കാണിച്ചത് ലൈക്കളാണ്. അതാ വാച്ചില് റിഫ്ലക്ഷൻ അടിക്കുന്നല്ലേ? അത് നടക്കൂല. ഇവിടെ വാച്ച് റിഫ്ലക്ഷൻ അടിക്കുന്നേ. വാട്ടർ ചൂയിങ് അല്ല പുലിക്കുഴിഞ്ഞ കഴിയുന്നുണ്ടാവും. 2. ഇതൊക്കെ എന്ത് പറയാ? സൗണ്ട് അല്ലാതെ അത് വെച്ചിട്ട് നോക്കല്ലേ. കുലിക്കുഴിയുന്നതാണെന്ന് സൗണ്ട് കേൾക്കാതെ ഇയാളല്ലാതെ അവിടെ നോക്കിയിട്ട് കുലിക്കുഴിയുന്നതാണോ? മിണ്ടാകട വാട്ടർ ഫ്ലോയിങ്. ചെയ്യുമ്പോഴല്ലോ ഞാൻ ഇങ്ങനെ ഇത് ചെയ്യുന്നത്. എങ്ങനെയാ? എങ്ങനെയാ? അതിലല്ലേ ചെയ്യുന്നത്. കണക്ട് ചെയ്യണോ? പിന്നെ ഞാനിങ്ങനെ തുപ്പാറില്ലേ? അത് ടൂത്ത് ബ്രഷ് അതെന്ത് കണക്ട് ചെയ്താ? ഇതിങ്ങനെ ഇത് കാണിക്കണേ. ഓക്കെ, അത് അവിടെ ആക്ഷൻ ആയടോ. ആക്ഷൻ കാണിക്കാൻ പറ്റില്ല. അവിടെ ആക്ഷൻ കാണിക്കാൻ പറ്റത്തില്ല. അവിടെ ഞാൻ എന്ന് കാണിക്കുമ്പോ താൻ എന്തിനു പറയും? എന്റെ കൊതുകാന്ന് പറയും. എന്ന് പറയുമ്പോ ശരി ആക്ഷൻ കാണിക്കാൻ പറ്റില്ല. ആക്ഷൻ കാണിക്കാൻ വരെ ഇത് മാത്രമേ പറ്റുള്ളൂ. പറഞ്ഞാൽ മതിയായിരുന്നു. പടക്കം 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 പടക്കം. ഒന്ന് പോയി. ഞങ്ങളെ പടക്കം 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 പടക്കം. അയ്യോ 2 പോയി. പറഞ്ഞോടി. അതെ, 3 പോയി. ക്ലാപ്പടിയാ. ക്ലാപ്പ്.
എന്തിനാ ഇതൊക്കെ വീണ്ടും നോക്കണേ? മൈനസേ മൈനസേ ഇത് നോക്കിയേ മൈനസേ ഇനി ഇനിയില്ല. രണ്ടുമായിട്ട് നോക്കി 2 പ്രാവശ്യം നോക്കി. ഇല്ല അത് പറഞ്ഞില്ല. ഇപ്പൊ വീട് നേരെ അല്ല അത് കുഴപ്പമില്ല. മൈനസ് മൈനസ് ഇത് മൈനസ്. താൻ ഇനി തൊട്ട് എന്റെ ടി വി വേണ്ട. ഇയാൾ കഴിഞ്ഞ നാൾ ഇങ്ങനെയായിരുന്നു, പിന്നെ ഞാൻ സംസാരിക്കാത്തതിന്റെയാ. മൈനസ് ഗൈസ്. അപ്പൊ എന്തായാലും 2-2. എന്നെ കൊണ്ട് എന്തായാലും പറയാൻ പറ്റൂല. പറ്റത്തില്ല. ഞാൻ നെക്സ്റ്റ് ഷൂയിങ് ഇത് കാണിക്കില്ല. 1 ഷൂയിങ് ഗം. കേറ്റിക്ക് പറഞ്ഞ കളഞ്ഞപ്പോ അതിനെ തിരിച്ചു കൊണ്ടുവരും. ഓ ഗൈസ് അങ്ങനെ 3-3. ഇത് എങ്ങനെ ബ്രോ വേണ്ട ബ്രോ, ഇനി ഒരു കൊടുപ്പും വേണ്ട കേട്ടല്ലോ. ബ്രോയുടെ കൊടുപ്പൊക്കെ മതി. ഡോറാണോ? ഇതാണല്ലോ അത് കണ്ടായിരുന്നു ആദ്യമേ. ഞാൻ കണ്ടിട്ടൊന്നുമില്ല. ഞാനും ഷാർപ്പ് മൈൻഡ് ആയിട്ട് ഇരുന്നു. അതിന്റെ അപ്പുറത്തെ സ്ലൈഡ് നോക്കിയാ അതൊക്കെ. ഞാൻ എല്ലാം പറഞ്ഞു കളഞ്ഞു. ബ്രോ സൂപ്പറായി ബ്രോ. ഇനി അത് കാണിക്കില്ല, എന്റെ കണ്ണു വരെ ഒന്ന്. കടിക്കുന്നത് ഞാൻ സൗണ്ട് കേട്ടില്ല. നമ്മള് ഞാൻ പറയട്ടെ. ഉറങ്ങുന്നു. അലർജി. ഒന്ന് പോയി. മറ്റേ ഓംലെറ്റ് ചിക്കി വറക്കുന്നു. വാട്ടർ. രണ്ടുപേര് മുട്ട വറക്കുന്നു. ചേച്ചി 70 കേൾക്കാൻ പറ്റില്ല. 60 40 80 7 5 വായ കഴിയുന്നത്. ഓക്കെ. സിസേഴ്സ് കത്തിരിക്ക. അങ്ങനെയല്ലത്. അങ്ങനല്ല. അതൊന്നും കിട്ടൂലേ. അതെങ്ങനെ കിട്ടാനാ? ഇങ്ങനെയാണ് ഞാൻ പറഞ്ഞത് അത് പറയുന്നറിയാം, കാരണം നേരത്തെ കണ്ടായിരുന്നല്ലോ ഇതൊക്കെ. ഞാൻ ഉത്തരം പറയാൻ ഒരു കാര്യമില്ല. ഇയാള് ചില്ലെന്ന് പറയാൻ എന്തിനാ ചില്ലെന്ന് പറയണേ? ഇതൊക്കെ സിമ്പിൾ സാധനം. ആക്ഷൻ കാണിക്കരുത് കേട്ടല്ലോ. സമയങ്ങളിൽ 1 മിനിറ്റേ ഉള്ളൂ. കിട്ടില്ല. കാറ് ഒന്ന് പോയി. മോട്ടർ. ഒന്ന് പോയി. അതെന്തിനാ കയ്യൊക്കെ കാണിക്കുന്നേ? മോട്ടർ അല്ലല്ലോ. മോട്ടർ അല്ലല്ലോ. അല്ല 3 രണ്ടോ 5 4 ഡ്രിമ്മർ 3 മൂന്നെണ്ണം പോയി. സിപ്പർ. സിപ്പർ. ആദ്യമേ എങ്ങനെയാന്നറിയാ? ഡ്രസ്. അപ്പോൾ പോയിന്റ് സിസ്റ്റം നോക്കുകയാണെന്നുണ്ടെങ്കിൽ എഡിൻ BCB ആൻഡ് ജക്ടർ മൈമി 4 ആൻഡ് നമുക്ക് 2 ഉള്ളൂ. പുതിയൊരു വരുന്ന ടീമിലാവുന്ന എല്ലാ ടീമും തോക്കുവാണല്ലോ. നീയാണോ ഈ മാൻഡ്രേക്ക് എന്ന് പറയുന്നത്? കഴിഞ്ഞ കളി ഞാൻ ഉള്ളതുകൊണ്ട് കുറച്ച് ഡിഫറൻസ് വന്നു. ഇവിടെ ആയതുകൊണ്ട് ഇവിടെ നമ്മുടെ കൂടെ ടീം വന്നിട്ട് താൻ ഫുള്ള് ഞങ്ങൾ പോയിന്റ്സ് കളഞ്ഞു. ഇല്ല, നമ്മള് അടുത്ത് വന്നു. കഴിഞ്ഞ കളി ഞങ്ങളെ 2 പോയിന്റ് അടുത്ത് വന്നു. ഇതില് ഞാൻ കഴിവുള്ള ഞാൻ ജയിച്ചു. അത് നിങ്ങൾ കണ്ടായിരുന്നല്ലോ. നിങ്ങൾ ഇവരുടെ ഇയാളുടെ കഴിവെന്ന് വരുന്ന കണ്ടല്ലോ. മറ്റേ കള്ളക്കളി. കഴിഞ്ഞ തലത്തിൽ ഇത് തന്നെയാ. കിളവനായതുകൊണ്ട് ഞാൻ പിന്നെ തർക്കിക്കാൻ നിന്നില്ല. സമ്മതിച്ചങ്ങ് കൊടുത്ത്. കോമണല്ല, കോപ്പ് കഴിച്ച് പോടെ. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ ഗൈസ്, ലവ് യു ഓൾ, ടാറ്റാ.